ജഡ്ജസിൻ്റെ ശ്രദ്ധയ്ക്ക് വേദിയിൽ ചെസ് നമ്പർ 267. ഏയ് പെണ്ണെ, കലം വേണ്ടടി. അടടാ, ഇത് പൊട്ടക്കലമാ, പോടി. ഓരൂർ ദേശത്തെ മൺകലമാടി പെണ്ണെ, തട്ടാലും മുട്ടിയാലും പൊട്ടാത്ത കലമാടി. കാളിയമ്മ തൻ വരമാടി പെണ്ണെ, എന്റെ ഊരിന്റെ പുണ്യമാടി മൺകലം. ഓരൂർ ദേശത്തെ മൺപാത്ര പെരുമയ്ക്ക് കാരണമായൊരു കഥ പറയാം. നന്മകൾ പൂക്കും മനസ്സും കാളിയമ്മവും വാസനയുമുള്ള ഓരൂർ ദേശത്തെ രയരപ്പൻ. താൻ ചുട്ടെടുക്കുന്ന ഓരോ കലത്തിലും കാളിയെ കാണുന്ന കാളിഭക്തൻ. കാന്തനു തണലായി തുണയായി കൂടെ പതിവ്രതരത്നമാമയിലമ്മയും. ദാമ്പത്യവല്ലരി പൂത്തുവിടർന്നു ചെമ്പനീർ പോലൊരു പൊന്മകളും. കണ്ണേറു തട്ടാതെ കാൽ മുള്ളുകൊള്ളാതെ കൊഞ്ചിച്ചു ലാളിച്ചു വളർത്തിയവർ, കുഞ്ഞിക്കാളിയെ വളർത്തിയവർ. ഓരോ കലത്തിനും മണ്ണു കുഴയ്ക്കുമ്പോൾ കാളിയെ സ്തുതിക്കും രയരപ്പൻ. ചുറ്റും നടക്കുന്നതൊന്നും അറിയാതെ മണ്ണു കുഴയ്ക്കും അവനെന്നും. ചൂളയിൽ ചുട്ടെടുത്തിടുന്ന പാത്രങ്ങൾ ജീവൻ തുടിക്കുന്നതെന്നു തോന്നും. ഒരു ദിനം കുഞ്ഞിനെ പാലൂട്ടി ഉറക്കി മയിലമ്മ പുറം പണി ചെയ്തിടുമ്പോൾ, ഉറക്കമുണർന്നപ്പോൾ കുഞ്ഞിക്കാളി മണ്ണു കുഴയ്ക്കുന്ന അച്ഛനെ കണ്ട് മുട്ടിലിടഞ്ഞു അടുത്തു ചെന്നു. പൊന്മകൾ അടുത്തു വന്നതറിയാതെ മണ്ണു കുഴയ്ക്കുന്നു രയരപ്പൻ. കാൽച്ചുവടെത്തിയ പൊന്മകളെയും മണ്ണോടു ചേർത്തു കുഴച്ചിടുന്നു. തിരികെ എത്തിയ മയിലമ്മയപ്പോൾ കുഞ്ഞിനെ കാണാതെ നിലവിളിയായി. കുഴച്ചു മറിച്ചൊര കളിമൺ കൂനയിൽ ഒലിച്ചിറങ്ങുന്നു രക്തച്ചാല്. കുഴച്ചൊര മണ്ണിൽ കളിമൺ പ്രതിമ പോൽ ചലനം നിലച്ചൊര കുഞ്ഞിക്കാളി. നിങ്ങൾ തന്നന്ധമാം ഭക്തിയിൽ പൊലിഞ്ഞതൻ കുഞ്ഞിന്റെ ജീവനല്ലേ. തിരികെ തരുവാനാകുമോ നിങ്ങളുടെ ഭക്തിക്കും കാളിക്കും എൻ മകളെ. ചലനം നിലച്ചു നിന്നു രയരപ്പൻ, നെഞ്ചത്തടിച്ചു നിലവിളിച്ചു. ഞാൻ ചെയ്ത തെറ്റിനു എൻ ജീവനെടുത്ത് തിരികെ തരുമോ എൻ മകളെ. എൻ മകളില്ലാത്ത ജീവിതമമ്മേ നിന്നാമമില്ലാത്ത പോലെയല്ലേ. തിരികെ തരുതി എൻ മകളെ, തിരികെ തരുതി എൻ മകളെ. ഉറക്കത്തിലെന്ന പോൽ ഞെട്ടിക്കുഞ്ഞ് കൈകാലിട്ടടിച്ച് ഉറക്കെ കരഞ്ഞു. രയരപ്പൻ ഭക്തിയിൽ പ്രീതയായ കാളി ഓരൂർ ദേശത്തെ അനുഗ്രഹിച്ചു. ഓരൂർ ദേശത്തെ മൺകലമാടി പെണ്ണെ, തട്ടാലും മുട്ടിയാലും പൊട്ടാത്ത കലമാടി. കാളിയമ്മ തൻ വരമാടി പെണ്ണെ, എന്റെ ഊരിന്റെ
കലമാടി പെണ്ണെ